നമസ്കാരം. ഫാമിലോളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാടക്കോഴികളുടെ പരിപാലനത്തിലെ ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആണിത്. കാടക്കോഴികളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. ഒപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കാടക്കോഴി വളർത്തലിലെ ഒരു ദിവസത്തെ എല്ലാ കാഴ്ചകളും കണ്ടിട്ട് വരാം. ഒരു ദിവസം ആരംഭിക്കുമ്പോൾ തന്നെ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കൂട് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. കൂട് ക്ലീൻ ചെയ്ത് തീറ്റപ്പൈപ്പ്, വെള്ളപ്പൈപ്പ് ഒക്കെ ക്ലീൻ ചെയ്ത് അവർക്ക് ജീവിക്കാനായിട്ടുള്ള വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു ചുറ്റുപാട് ഉണ്ടാക്കി കൊടുക്കുക. കാഷ്ടം എല്ലാ ദിവസവും തന്നെ മാറ്റാൻ ശ്രമിക്കുക. കാരണം കാഷ്ടത്തിൽ നിന്ന് ഒരു പരിധി കൂടുതൽ സമയം കാഷ്ടം അവിടെ കിടക്കുമ്പോൾ കാഷ്ടത്തിൽ നിന്ന് അമോണിയ ഉണ്ടാകുന്നുണ്ട്. ഈ അമോണിയ അവർ ശ്വസിക്കുമ്പോൾ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, അസുഖങ്ങളുണ്ടാവാം. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ദിവസവും തന്നെ കാഷ്ടം മാറ്റി കൂട് വൃത്തിയാക്കുക. വളരെ ചിട്ടയായിട്ട് തന്നെ ക്ലീനിങ് ആകട്ടെ, തീറ്റ കൊടുക്കുന്നത്, വെള്ളം കൊടുക്കുന്നത്, സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നത് എല്ലാം ഓർഗനൈസ്ഡ് ആയിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടെ ഈസി ആവും കാര്യങ്ങൾ. വൃത്തിയാക്കിയ ശേഷം ഷീറ്റിന് മുകളിൽ നമ്മൾ കുറച്ച് അറക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീടിനോട് ചേർന്നൊക്കെ കാട വളർത്തുമ്പോൾ കാടക്കൂട്ടിൽ നിന്നുള്ള സ്മെല്ല് കുറയ്ക്കാനായിട്ട് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു സൊല്യൂഷനാണ് മാപ്പിൽ EM1 സൊല്യൂഷൻ എന്ന് പറയുന്നത്. കുറച്ച് പ്രോസസ്സിംഗ് ഉണ്ട് അത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നില്ല, പകരം വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട ശേഷം അത് ഒന്ന് വായിച്ച് നോക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാൻ മടിക്കണ്ട. ഇതുകൊണ്ട് കാടയ്ക്ക് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാവത്തില്ല. കാടകളുടെ തീറ്റപ്പൈപ്പ് ആഴ്ചയിലൊരിക്കലും വെള്ളപ്പൈപ്പ് എല്ലാ ദിവസവും തന്നെ ക്ലീൻ ചെയ്യുക. കുറച്ചുപേരെയും ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് കാടകൾക്ക് നിപ്പിൾ ഡ്രിങ്കിങ് സിസ്റ്റം വെച്ചുകൂടാ എന്ന്. വെക്കാം, നമ്മുടെ പണി കുറയും, പക്ഷേ കാടകൾക്ക് വെള്ളത്തിൻ്റെ ലഭ്യത കുറയും. നമ്മളിങ്ങനെ പൈപ്പിൽ വെള്ളം സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നിപ്പിൾ ഡ്രിങ്കിങ് സിസ്റ്റമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ ലഭ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർ ധാരാളം വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുന്നതനുസരിച്ച് അവർക്ക് ചൂട് കുറയും. അപ്പോൾ അങ്ങനെ ചൂട് കുറയ്ക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് ഇവർ തമ്മിൽ കൊത്തി പരിക്കേൽപ്പിക്കാനുള്ള പ്രവണത കുറഞ്ഞു കിട്ടും. ആഴ്ചയിൽ ഏതെങ്കിലും രണ്ട് ദിവസമാണ് നമ്മൾ സപ്ലിമെൻറ്റ് കൊടുക്കുന്നത്. ഒരു ദിവസം വിമറാളും മറ്റൊരു ദിവസം ഗ്രോവിപ്ലെക്സും ആണ് കൊടുക്കുന്നത്. ഒപ്പം ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ LIV52 എന്ന് പറയുന്ന ഒരു ടോണിക് കൊടുക്കുന്നുണ്ട്. അതൊരു സപ്ലിമെൻ്റ് അല്ല, അതൊരു ബൂസ്റ്ററാണ്. അതായത് കാടയുടെ ലിവറിൻ്റെ ഫങ്ഷനിങ്ങിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ടോണിക്കാണ്. 100 കാടയ്ക്ക് വിമറാൾ 5 ml, അതുപോലെ തന്നെ ഗ്രോവിപ്ലെക്സ് ആണെന്നുണ്ടെങ്കിൽ 15 ml, LIV52 ആണെന്നുണ്ടെങ്കിൽ 5 ml, ആ കണക്കിനാണ് നമ്മൾ കാടകൾക്ക് കൊടുക്കേണ്ടത്. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് ഗ്രോവിപ്ലെക്സ് ആണ്. അപ്പോൾ 100 കാടയ്ക്ക് വേണ്ടിയിട്ട് 15 ml ആണ് കൊടുക്കുന്നത് കേട്ടോ. സപ്ലിമെൻ്റ് കൊടുക്കുന്നത് വെള്ളത്തിൽ കിളക്കിയാണ്. അപ്പോൾ വെള്ളം ചൂസ് ചെയ്യുമ്പോൾ ക്ലോറിൻ കലർന്ന വെള്ളം എടുക്കാതിരിക്കുക, ശുദ്ധമായ കിണറ്റിലെ വെള്ളം തന്നെ ഉപയോഗിക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ ക്ലോറിൻ ചേർത്ത വെള്ളം കൊടുത്താൽ കുഴപ്പമില്ല. ക്ലോറിൻ ചേർത്ത വെള്ളത്തിൽ സപ്ലിമെൻറ്റ് കൊടുക്കുമ്പോൾ അവിടെ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും, അതിൻ്റെ ഒരു റിസൾട്ട് നമുക്കുണ്ടാവത്തില്ല. സപ്ലിമെൻറ്റിൻ്റെ ഫീഡിൻ്റെ ഒക്കെ കൂടെ നമുക്ക് നല്ല രീതിയിൽ കാടകൾക്ക് പച്ചിലകൾ കൊടുക്കണം. നമ്മളിവിടെ കൊടുക്കാറുള്ളത് പപ്പായ ഇലയും ചേമ്പിലയും അതുപോലെ തന്നെ നല്ല പുല്ലുമാണ് കൊടുക്കാറുള്ളത്. കഴിയുമെങ്കിൽ ഒരു നേരമെങ്കിലും ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പച്ചിലകൾ കൊടുക്കുമ്പോൾ അവർക്ക് മുട്ട ഉൽപ്പാദനം കൂടും, അതോടൊപ്പം അവർക്ക് ആവശ്യമായിട്ടുള്ള മിനറൽസ്, വൈറ്റമിൻസ് ഇതൊക്കെ കിട്ടും. ഒപ്പം പരസ്പരം കൊത്തുകൂടാനുള്ളൊരു പ്രവണത കുറഞ്ഞു കിട്ടും. കാടകളുടെ എഗ്ഗിങ് ടൈം എന്ന് പറയുന്നത് ഏകദേശം വൈകിട്ട് 5:30 മുതൽ രാത്രി 8:30 വരെയാണ്. ഈ സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ കൂടിൽ CFL ട്യൂബോ ലൈറ്റോ തെളിച്ച് പ്രകാശം കൊടുക്കണം. ഈ പ്രകാശം അവറ്റകളുടെ കണ്ണിലടിക്കുമ്പോഴാണ് അവർക്ക് മുട്ടയിടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുന്നത്. എല്ലാ കൂട്ടിലും ഒരേപോലെ പ്രകാശം ചെല്ലാൻ ഭാഗത്തിന് ലൈറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മൾ കാടക്കൂട്ടിൽ ഒന്നോ രണ്ടോ ഫാനിട്ട് കാറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂട് കുറഞ്ഞു കിട്ടും. ലൈറ്റ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, CFL ട്യൂബോ ലൈറ്റാണ് കൊടുക്കേണ്ടത്, LED അല്ല കൊടുക്കേണ്ടത്. ഒരു കാടയ്ക്ക് ഒരു ദിവസം വേണ്ടത് ഏകദേശം 25 ഗ്രാമിനും 30 ഗ്രാമിനും ഇടയ്ക്കുള്ള തീറ്റയാണ്. അപ്പോൾ നമ്മുടെ മൊത്തം കാടകളുടെ എണ്ണം അനുസരിച്ച് ഒരു ദിവസത്തേക്കുള്ള തീറ്റ എടുക്കുക, അതിനെ 3 ആയിട്ട് ഭാഗിക്കുക. ശേഷം രാവിലെ 7 മണിക്കും ഉച്ചയ്ക്ക് 12 മണിക്കും വൈകിട്ട് 5 മണിക്കുമായിട്ട് തീറ്റ ഇട്ട് കൊടുക്കുക. ഡേ ഓൾഡ് കാടകൾക്ക് ആദ്യത്തെ 4 ആഴ്ച സ്റ്റാർട്ടർ തീറ്റയാണ് നൽകേണ്ടത്. അതിനുശേഷം ഗ്രോവറിലേക്ക് മാറാം. 6 ആഴ്ച പ്രായം കഴിയുമ്പോഴാണ് കാടകൾ മുട്ടയിട്ട് തുടങ്ങുന്നത്. ആ സമയത്ത് ഗ്രോവറിൽ നിന്നും ലെയറിലേക്ക് മാറാം. വൈകിട്ട് 5 മണിക്ക് തീറ്റയിട്ട് കൊടുക്കുക. അതിനുശേഷം ലൈറ്റ് ഓൺ ചെയ്യുക. എഗ്ഗിങ് ടൈമിൽ ഒരു രീതിയിലും അവറ്റകളെ ശല്യം ചെയ്യാതിരിക്കുക. രാത്രി 10:30 കൂടിയാണ് മുട്ട കളക്ട് ചെയ്യുന്നത്. ശേഷം 11:30 ലൈറ്റ് ഓഫാക്കാം. ഒരു ദിവസത്തെ കാഴ്ചകൾ അവസാനിക്കുന്നത് നമ്മൾ കൊടുത്ത സ്നേഹത്തിനും പരിചരണത്തിനും പകരമായിട്ട് അവറ്റകൾ തന്ന മുട്ടകൾ സ്വീകരിച്ചുകൊണ്ടാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സഹകരിക്കുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഞാൻ വിഷ്ണു, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.